ട്രാവൽ ത്രിൽസ് വിത്ത് കാർത്തിക് എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം കുറച്ചൊരു വ്യത്യസ്തമായ സ്ഥലമാണ്. ഒരു സംരക്ഷിത വനപ്രദേശത്തേക്കാണ് നമ്മൾ പോകുന്നത്. പാലക്കാട് ജില്ലയിലുള്ള ധോണി എക്കോ ടൂറിസം. അപ്പോൾ ധോണിയിലെ കുറച്ച് നല്ല കാഴ്ചകളും പ്രകൃതി രമണീയതയും നമുക്ക് ആസ്വദിക്കാം. Close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on we'll go, through the wastelands, through the highways. And on we'll go. ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും നമ്മൾ ടിക്കറ്റ് എടുത്തു. ഒരാൾക്ക് 120 രൂപയാണ് ടിക്കറ്റ് റേറ്റ്. ഇവിടുത്തെ ട്രക്കിംഗ് എന്ന് വെച്ചാൽ 2 ബാച്ചായിട്ടാണ്. കാലത്ത് 9:30 ബാച്ചും ഉച്ചയ്ക്ക് 1:30 രണ്ടാമത്തെ ബാച്ചും. ഓരോ ബാച്ചിനൊപ്പവും ഓരോ ഗൈഡും ഉണ്ടാവും. ഞങ്ങൾ കാഴ്ചകളെല്ലാം കണ്ട് വളരെ പതുക്കെയാണ് നീങ്ങിയത്. അതുകൊണ്ട് തന്നെ ഗൈഡും മറ്റംഗങ്ങളുമെല്ലാം വളരെ മുന്നിലായി കഴിഞ്ഞിരുന്നു. ഇവിടം സന്ദർശിക്കാൻ വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഈ മലയുടെ പരിസരത്തായി ലഘുഭക്ഷണശാലകളോ ഹോട്ടലോ ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ടിക്കറ്റ് എടുക്കുന്നതിന് മുമ്പായി അല്ലെങ്കിൽ വരുന്ന വഴിക്ക് തന്നെ ചെറിയ രീതിയിൽ ഭക്ഷണം കഴിച്ചിട്ട് വരുന്നതായിരിക്കും ഉചിതം. പാലക്കാട് ജില്ലയിലെ തന്നെ ഒരു പ്രധാന ഇക്കോ ടൂറിസം പദ്ധതിയാണ് ധോണി ഇക്കോ ടൂറിസം പദ്ധതി. ഈ മേഖല ജൈവ വൈവിധ്യ മേഖലയായ പശ്ചിമഘട്ടത്തിൻ്റെ ഒരു ഭാഗമാണ്. ധോണി എന്ന വാക്കിൻ്റെ ഉത്ഭവം ധ്വനി എന്ന മലയാളം വാക്കിൽ നിന്നാണ് എന്ന് കരുതപ്പെടുന്നു. 4.5 കിലോമീറ്ററാണ് ഒരു വശത്തേക്കുള്ള ട്രക്കിങ്ങിൻ്റെ ദൂരം. അത് ചെന്ന് അവസാനിക്കുന്നത് ധോണി വെള്ളച്ചാട്ടത്തിനരികിലാണ്. ധോണി വെള്ളച്ചാട്ടത്തിൻ്റെ ഉത്ഭവം മുള്ളൻമല ഭാഗത്തുള്ള പ്ലാപ്പള്ളി തോട്ടിൽ നിന്നാണ്.
തിരക്കിട്ട ജീവിതത്തിൽ ഒരല്പനേരം മാറ്റിവെച്ചാൽ നമുക്ക് പ്രകൃതിയെ തൊട്ടറിഞ്ഞ് ശാന്തമായി നിബിഡ വനത്തിലൂടെ ശുദ്ധവായു ശ്വസിച്ച് നടക്കാം. പ്രകൃതിയിലെ സുന്ദരനാദങ്ങൾ കേൾക്കാം. പക്ഷി നിരീക്ഷണത്തിന് വലിയ സാധ്യതയുള്ള പ്രദേശം കൂടിയാണ് ധോണി ഇക്കോ ടൂറിസം. പക്ഷിവർഗത്തിൽ പ്രധാനമായും വേഴാമ്പൽ, വാൻകോഴി, കരിയിലക്കിളി, കഴുകൻ, വാർബ്ലർ, മയിൽ തുടങ്ങി അനേകം പക്ഷികൾ ഈ സങ്കേതത്തിലുണ്ട്. ഇവിടെ കണ്ടുവരുന്ന വന്യമൃഗങ്ങളിൽ ചിലതാണ് ആന, കാട്ടുപോത്ത്, കടുവ, പുലി, കാട്ടുപൂച്ച, മലയണ്ണാൻ, കരടി, മ്ലാവ്, മുള്ളൻപന്നി എന്നിവ. ധാരാളം പാമ്പ് വർഗ്ഗങ്ങളുടെയും ഒരു ആവാസ വ്യവസ്ഥയാണ് ധോണി. രാജവെമ്പാല, മൂർഖൻ, അണലി, കാട്ടുപാമ്പ്, മലമ്പാമ്പ് എന്നിവയെല്ലാം ധാരാളമായി കണ്ടുവരുന്നു.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുന്നു. വീണ്ടും വ്യത്യസ്തമായ മറ്റൊരു സ്ഥലത്തെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക.